ഇതാരാ മരുമോനോ? അവന്റെ ഒരു ഇരിപ്പ് നോക്കിയേ. എടാ എന്തിരിപ്പാടാ ഇത്? കാലുമേ കാലും കെട്ടിയാണ് ഇരിക്കുന്നത്. ഓണറല്ലടാ അത്. ഒരു മര്യാദയൊക്കെ വേണ്ടേ? എന്താ ഈ കാലും എന്റെയാ, മറ്റേ കാലും എന്റെയാ? ഞാൻ എന്റെ കാലിലല്ലേ കാല് കയറ്റി വെച്ചിരിക്കുന്നത്, അല്ലാതെ എങ്ങനെ തലയെ കയറ്റിയൊന്നുമല്ല. ഓണർക്ക് പണിയെടുക്കണോ ഞാൻ മര്യാദക്കാരനാണോ? ഇവിടെ പണിയെടുക്കണമെന്നുണ്ടെങ്കിലേ കുറച്ച് മര്യാദയൊക്കെ വേണം. നിന്റെ ഈ സ്വഭാവം മാറ്റാതെ ഇവിടെ ശരിയാവത്തില്ല. അങ്ങനെയാണല്ലേ? എനിക്ക് എന്റെ സ്വഭാവം ഒന്നും മാറ്റാൻ പറ്റത്തില്ല. നമുക്ക് ഓണറിനെ അങ്ങ് മാറ്റിക്കളഞ്ഞേക്കാം. എന്റെ കൂലി ഇങ്ങ് തന്നേരും, ഞാനങ്ങ് പോയേക്കാം.